ഈ പ്രോഗ്രാം നമുക്ക് ഒന്നുകൂടി റൺ ചെയ്ത് നോക്കാം. F5 അമർത്തുന്ന സമയത്ത് ഒരു കഴ്സർ മിന്നുന്നു. കഴ്സർ മിന്നുന്ന സമയത്ത് നമുക്കറിയണം ഈ പ്രോഗ്രാമിനകത്ത് ഇത് നീളമാണ് ചോദിക്കുന്നതെന്ന്. ഞാനിവിടെ 8 എന്ന് നൽകി. ഉടനെ വീണ്ടും കഴ്സർ മിന്നുന്നു, 6 എന്ന് ടൈപ്പ് ചെയ്തു. എൻ്റർ അമർത്തുന്ന സമയത്ത് 48 എന്ന് വരുന്നു. ഇവിടെ 8, 6, 48 ഇത് നീളമാണെന്നും വീതിയാണെന്നും പ്രോഗ്രാമിനകത്ത് പോയാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തുകൊണ്ട് ഇത് പ്രോഗ്രാം റൺ ചെയ്യുന്ന സമയത്ത് പ്രോഗ്രാം ഉപയോഗിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്ന രൂപത്തിലൊരു ചോദ്യമായി ഉൾപ്പെടുത്തിക്കൂടാ? അപ്പോൾ പ്രോഗ്രാം റൺ ചെയ്യുന്ന സമയത്ത് ഈ പ്രോഗ്രാം വർക്ക് ചെയ്യുന്ന ആളോട് എൻ്റർ ദ വാല്യൂ ഓഫ്, എൻ്റർ ദ ലെങ്ത് ഓഫ് എ റെക്റ്റാങ്കിൾ, അല്ലെങ്കിൽ എൻ്റർ ദ ബ്രെഡ്ത് ഓഫ് ദ റെക്റ്റാങ്കിൾ എന്ന രൂപത്തിൽ വരണമെങ്കിൽ ഈ പ്രോഗ്രാമിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത്? ഇവിടെ എൽ ഈക്വൽ ടു ഇവാൽ ഇൻപുട്ട് എന്നതിന് ശേഷം, ഇൻപുട്ട് എന്നതിന് ശേഷം ഇതിനകത്ത് നമ്മൾ എൻ്റർ ലെങ്ത് ഓഫ് ദ റെക്റ്റാങ്കിൾ, എൻ്റർ ലെങ്ത് ഓഫ് ദ റെക്റ്റാങ്കിൾ, ഇത്തരത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കൺട്രോളേഴ്സ് സേവ് ചെയ്യാം. F5 അമർത്താം. ഇപ്പോൾ F5 അമർത്തിയ സമയത്ത് എൻ്റർ ലെങ്ത് ഓഫ് ദ റെക്റ്റാങ്കിൾ എന്ന് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് 10 എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മൾക്ക് തന്നെ മനസ്സിലാവും ഇത് ഇതിൻ്റെ നീളത്തെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ബ്രെഡ്ത്തിന് നമ്മൾ ഇതുപോലെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് വെറുതെ 5 എന്ന് ടൈപ്പ് ചെയ്യുന്നു, ഉത്തരം 50 എന്ന് കിട്ടുന്നു. അപ്പോൾ ഇതേ സംഗതി തന്നെ നമുക്കിവിടെ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാം. കൺട്രോൾ സി കോപ്പി ചെയ്യുന്നതിന് വേണ്ടി കൺട്രോൾ വി പേസ്റ്റ് ചെയ്യാൻ, ലെങ്ത് എന്നത് മാറ്റി ഇവിടെ ബ്രെഡ്ത്ത് എന്നാക്കുന്നു. ബ്രെഡ്ത്ത് ഓഫ് ബ്രെഡ്ത്ത് ഓഫ് ദ റെക്റ്റാങ്കിൾ. ഇനി എൽ ഇ എ സീക്വൽ ടു എൽ സ്റ്റാർ ബി, പ്രിൻറ് എ എന്ന് മാത്രമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇത് നമുക്ക് എന്തുകൊണ്ട് ഏരിയ ഓഫ് റെക്റ്റാങ്കിൾ, ഏരിയ ഓഫ് റെക്റ്റാങ്കിൾ ഈസ് ഈക്വൽ ടു എന്ന് നൽകിയതിന് ശേഷം എ, ഇവിടെ ഏരിയ ഓഫ് റെക്റ്റാങ്കിൾ എന്നും അതുപോലെ എയിലുള്ള വിലയും പ്രിൻ്റ് ചെയ്യണം, അതുകൊണ്ട് ഇവിടെ ഒരു കോമ ഉപയോഗിച്ചത് വേർതിരിക്കണം. അപ്പോൾ എൻ്റർ ലെങ്ത് ഓഫ് ദ റെക്റ്റാങ്കിൾ എന്ന് വരും, അവിടെ നമുക്ക് ലെങ്ത് നൽകാം. എൻ്റർ ബ്രെഡ്ത്ത് ഓഫ് റെക്റ്റാങ്കിൾ എന്ന് വരും, അവിടെ നമുക്ക് ബ്രെഡ്ത്ത് നൽകാം. അടുത്ത വരിയിൽ എ ഇസ് ഈക്വൽ ടു എൽ സ്റ്റാർ ബി വർക്ക് ചെയ്യുന്ന സമയത്ത് എ എന്ന ചരത്തിലേക്ക് ഇവ രണ്ടും ഗുണിച്ചതിന് ശേഷം, ഇവ രണ്ടും മൾട്ടിപ്ലൈ ചെയ്തതിന് ശേഷമുള്ള ഉത്തരം വരുന്നു. പ്രിൻ്റ് ചെയ്യും എന്ത്? ഏരിയ ഓഫ് റെക്റ്റാങ്കിൾ എന്നും പ്രിൻ്റ് ചെയ്യും, ആൻഡ് എയും പ്രിൻ്റ് ചെയ്യും. എ പ്രിൻ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എയിനകത്ത് എന്താണോ വില അത് പ്രിൻ്റ് ചെയ്യും. കൺട്രോൾ എസ് അമർത്തിയതിന് ശേഷം സേവ് ചെയ്യുന്നു. F5 അമർത്തുന്ന സമയത്ത് എൻ്റർ ലെങ്ത് ഓഫ് ദ റെക്റ്റാങ്കിൾ 8 എന്ന് നൽകി, എൻ്റർ ബ്രെഡ്ത്ത് ഓഫ് ദ റെക്റ്റാങ്കിൾ എന്ന് കൊടുത്തു, വന്നു 6 എന്ന് നൽകി. എൻ്റർ അമർത്തുന്ന സമയത്ത് ഏരിയ ഓഫ് റെക്റ്റാങ്കിൾ ഈസ് ഈക്വൽ ടു 48 എന്ന് വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ പ്രോഗ്രാം ഒന്ന് മാറ്റം വരുത്തി സേവ് ചെയ്ത് പ്രവർത്തിപ്പിക്കുക.